ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। अध्याയം 4 ജ്ഞാനയോഗം. നമ്മൾ 13 ശ്ലോകങ്ങൾ വരെ ഇന്നലെ പഠിച്ചു. അപ്പോൾ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. തുടക്കത്തിൽ 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ, ഭഗവാൻ എന്തിനായിക്കൊണ്ട്, ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു, കൂടാതെ ഭഗവാൻ ആധ്യാത്മികനാണ്, അദ്ദേഹത്തിന് മുൻ ജന്മങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. അതുകൂടാതെ അദ്ദേഹം എങ്ങനെ അവതരിക്കുന്നു, ആധ്യാത്മികനായിട്ട് തന്നെ അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സ്വരൂപത്തിലാണ് അദ്ദേഹം ഓരോ തവണയും അവതരിക്കുന്നത്. കൂടാതെ എന്തിനായിക്കൊണ്ട് അദ്ദേഹം അവതരിക്കുന്നു, പരിത്രാണായ സാധൂനാ വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. ആ കാരണങ്ങൾ ഭഗവാൻ പറയുന്നു. കൂടാതെ ഭഗവാന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ജന്മത്തെയും അതല്ലെങ്കിൽ അവതാരങ്ങളെയും ലീലകളെയും കുറിച്ച് ശരിയാം വണ്ണം തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക്, അല്ലെങ്കിൽ അതീന്ദ്രിയമായ ഈ ജ്ഞാനത്തെ ഗ്രഹിക്കാൻ കഴിയുന്നവർക്ക് പിന്നീട് പുനർജന്മം ലഭിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഭഗവാൻ ആദ്യമായിട്ട് ഇതിനു മുൻപ് അർജുനന് ഉപദേശിക്കുന്നതിന് മുൻപ് സൂര്യദേവന് ഉപദേശിച്ചിരുന്നു. ആ കാര്യവും ഭഗവാൻ പറഞ്ഞു. അങ്ങനെ പരമ്പരയിലൂടെ ഈ ആധ്യാത്മിക ജ്ഞാനം അനേകം കാലങ്ങളായിട്ട് ഭൗതിക പ്രപഞ്ചത്തിലുണ്ട്. അത് ഓരോ തവണയും അത് നഷ്ടമാകുമ്പോൾ ഭഗവാൻ വീണ്ടും അവതരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ ആരെയെങ്കിലും പറഞ്ഞു വിടുന്നു. അവർ ആചാര്യന്മാരുടെ രൂപത്തിൽ ഇവിടെ അവരും പ്രത്യക്ഷരായിട്ട് നമുക്ക് ആ മറന്നുപോയ, നമ്മൾ ഈ കാലത്തിന്റെ കുത്തൊഴുക്കിനാൽ മറഞ്ഞുപോയ ആ ആധ്യാത്മിക ജ്ഞാനം വീണ്ടും നമുക്ക് ഉപദേശിച്ചു തരുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാധവാചാര്യർ, രാമാനുജാചാര്യർ, ശങ്കരാചാര്യർ മുതലായവരെല്ലാവരും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, ഭൂമിയിൽ അവരെല്ലാവരും പ്രത്യക്ഷപ്പെടുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. കാരണം ഈ കാലത്തിന്റെ പ്രഭാവത്താൽ, ആസുരിക സ്വഭാവമുള്ളവരുടെ ആ അധാർമിക സ്വഭാവത്താൽ ഭഗവാന്റെ ഉപദേശങ്ങൾ എങ്ങനെയാണോ ഈ ഭൂമിയിൽ നിന്ന് പിന്നീട് കാണാണ്ടാകുന്നത്, പ്രത്യക്ഷമാകുന്നത്, അപ്രത്യക്ഷമാകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ആചരണം എപ്പോൾ എങ്ങനെ നിലയ്ക്കുന്നുവോ അപ്പോൾ വീണ്ടും ആ ആചരണത്തെ, സംസ്കാരത്തെ, ഭഗവാന്റെ ഉപദേശങ്ങളെ വീണ്ടും പുനഃസ്ഥാപിക്കുവാനായിട്ട് ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ പരമ്പരയിലൂടെ അവതരിച്ച് അവർ ആ ഉപദേശങ്ങളെ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും ഇവിടെ ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. കാരണം അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യപ്രാപ്തി, ഭഗവത് പ്രാപ്തി നമുക്ക് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ നമ്മളെ സഹായിക്കുവാനായിട്ട് കരുണാമയനായിട്ടുള്ള ഭഗവാൻ വളരെയധികം അദ്ദേഹം ഉപായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൗതികതയിൽ മുഴുകി നമ്മുടെ ആ ഒരു സ്വാർത്ഥ താല്പര്യം കൊണ്ട്, നമ്മുടെ ഒരു ഭൗതികമായിട്ടുള്ള ആസക്തി മൂലം നമ്മൾ അത് സ്വീകരിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമുക്കത് മനസ്സിലാകുന്നു. ഭഗവാൻ എത്രയെല്ലാം വിധത്തിൽ നമുക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ പരമ്പരയിലൂടെ വന്ന ഈ ജ്ഞാനം നമ്മൾ സ്വീകരിക്കുന്നത് വഴി അത് ഇനി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുവാൻ സാധിക്കേണ്ടത്, അതാണ് ഭഗവാൻ പറയുന്നത്. 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അതായത് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അതാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെ ഈ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്, അതാണ് ഭഗവാൻ പറയുന്നത്. ഈ ചാതുർവർണ്ണ്യം, നമ്മൾ മനുഷ്യരായി ജനിച്ചത് കൊണ്ട് നമ്മൾ ഈ 4 വിഭാഗത്തിൽ പെടുന്നു. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മൾ പെടും. കാരണം ഇത് ഭാരതത്തിൽ മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ ഭാരതത്തിലെ ജാതി വ്യവസ്ഥയാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഗുണത്തിനും കർമ്മത്തിനും അനുസരിച്ച്
ഈ 4 വർണ്ണങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ഉണ്ട്. അതായത് സാത്വിക, രാജസിക, താമസിക സ്വഭാവങ്ങൾ ഭഗവാൻ പറയുന്നത് ഈ എല്ലാ ഗ്രഹങ്ങളിലും, ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും ഉള്ളവർ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ ഗുണങ്ങൾ ലഭിക്കും. അപ്പോൾ ആ ഗുണത്തിനും അതിനനുസരിച്ച് അവരിൽ രൂപപ്പെടുന്ന സ്വഭാവത്തിനും അനുസരിച്ച് അവർ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു. അതാണ് നമ്മൾ പ്രധാനം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സത്വഗുണത്തിലുള്ള ഒരാൾ അയാൾക്ക് ലഭിക്കുന്ന സ്വഭാവത്തിനനുസരിച്ച് ബ്രാഹ്മണീയമായ കർമ്മങ്ങൾ അയാൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ അയാൾക്ക് രാജസികമോ താമസികമോ ആയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധ്യമല്ല. കാരണം അയാളിലുള്ള ഗുണം സത്വഗുണമാണ്. ആ സത്വഗുണത്തിലുള്ള ഒരാൾക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്ത് അയാൾക്ക് ആ ഭഗവാന്റെ ആ ഒരു ആരാധന ചെയ്യാനുള്ള, ജ്ഞാനം സമ്പാദിക്കാനുള്ള ആഗ്രഹം കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്വഭാവത്തോടു കൂടി അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്യുക. രാജസിക സ്വഭാവമുള്ളയാൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി, ഇന്ദ്രിയ സുഖഭോഗത്തിൽ ആസക്തി, അതുകൂടാതെ ക്ഷത്രിയ സ്വഭാവം, വളരെയധികം ധൈര്യവും ശക്തിയും ഊർജ്ജസ്വലതയും ഭരണനിപുണതയും എല്ലാം ആ രാജസിക സ്വഭാവമുള്ളയാൾക്കുണ്ടാകും. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ബ്രാഹ്മണീയമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്ത് പുണ്യം സമ്പാദിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ആരാധനകൾ ചെയ്ത് സത്വഗുണസ്ഥനായിട്ട് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള ആഗ്രഹമല്ല ഉണ്ടാകുക. ആ രാജസിക സ്വഭാവമുള്ളവർക്ക് പ്രവർത്തനം ചെയ്യാൻ, കർമ്മം ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം കൂടുതലായിട്ടുണ്ടാകും. എങ്ങനെ ഒരു കർമ്മങ്ങൾ ചെയ്ത് തന്റെ ബുദ്ധിയെ തെളിയിക്കണം എന്നതിനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ ധനം സമ്പാദിച്ച് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ താമസിക സ്വഭാവമുള്ളവരാണെങ്കിലോ ഇതേപോലെ ആ ഒരു നമ്മൾ 14ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്, ഉന്മാദാവസ്ഥയിലായിരിക്കും കൂടുതലും. അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരു സ്വഭാവമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ഓരോരുത്തരിലും അവനവന്റെ സ്വഭാവം രൂപപ്പെട്ടു വരുന്നു. അതിനനുസരിച്ച് മാത്രമേ ഒരാൾക്ക് പ്രവർത്തിക്കാനും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയുന്നത് അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ചാതുർവർണ്ണ്യം ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട്? നിയന്ത്രിതമായിട്ടുള്ള ആ ഒരു ജീവിതം നമ്മൾ നയിക്കുക. നമുക്ക് ഏത് സ്വഭാവമാണോ ലഭിച്ചിരിക്കുന്നത് ആ സ്വഭാവത്തിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അതിയായിട്ടുള്ള ആസക്തി കൂടാതെ നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക. അങ്ങനെ നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് ഒരു ജീവിതം നയിച്ച് നമ്മുടെ ലക്ഷ്യപ്രാപ്തി എന്തായിരിക്കണം? ഭഗവാനെ പ്രാപിക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം പരിശുദ്ധരാകുക. കാരണം ഭഗവാൻ പറഞ്ഞു അവനവന്റെ കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ പരിശുദ്ധരാകേണ്ടതാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? അവനവന്റെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ സ്വയം പരിശുദ്ധരാകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വർണ്ണാശ്രമ ധർമ്മം ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ വർണ്ണാശ്രമ ധർമ്മത്തിലൂടെ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരായി സത്വഗുണത്തെയും മറികടന്ന് വിശുദ്ധ സത്വം, വാസുദേവ സത്വം അല്ലെങ്കിൽ ആ ആധ്യാത്മികമായിട്ടുള്ള ഗുണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭഗവത് പ്രാപ്തി ഉണ്ടാകുകയുള്ളൂ, നമ്മൾ പരിശുദ്ധരാകുന്നുള്ളൂ. അങ്ങനെ ആ ഒരു സത്വഗുണത്തെയും മറികടന്ന് വൈഷ്ണവനാകണം. നമ്മൾ ബ്രാഹ്മണത്വത്തെയും മറികടന്ന് വൈഷ്ണവനാകണം. വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വഭാവത്തിൽ ബ്രാഹ്മണനാണ്, പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിച്ച ഒരാളാണ്. കൂടാതെ അങ്ങനെയുള്ള വ്യക്തി ഭൗതികതയെ 3 ഗുണങ്ങളെ മറികടക്കുന്നു. കൂടാതെ ആ 3 ഗുണങ്ങളെ മറികടന്ന് ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയാണ് വൈഷ്ണവൻ എന്ന് വിളിക്കുക. അദ്ദേഹത്തിന് എല്ലാ ആധ്യാത്മിക അറിവുണ്ടാകും. ആ ആധ്യാത്മിക അറിവോടുകൂടി ഭഗവാനെ ശുദ്ധമായ ഭക്തിയോടുകൂടി ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ശുദ്ധഭക്തിയിലേക്ക് ഉയരുവാനും ഭഗവാനെ പ്രാപിക്കുവാനും സാധിക്കുന്നു. അങ്ങനെ ഉയരുവാനായിട്ടുള്ള ഒരവസരമാണ് ഈ ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാതുർവർണ്ണ്യം ഉണ്ടാക്കിയത് ഭഗവാനാണ്. പക്ഷെ അതിന്റെ ഭഗവാനാണ് അത് സൃഷ്ടിയോടുകൂടി തന്നെ അത് നിർമ്മിച്ചതെങ്കിലും ഈ ചാതുർവർണ്ണ്യം എന്നുള്ള വ്യവസ്ഥ ഭഗവാനാണ് ഇവിടെ നിർമ്മിച്ചതെങ്കിലും ആ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ ചാതുർവർണ്ണ്യം ഗുണത്തിനും കർമ്മത്തിനും അടിസ്ഥാനമാക്കിയിട്ട് ഒരാളുടെ പ്രവൃത്തിയെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക്
അയാൾ സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ, അങ്ങനെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഏത് വിഭാഗത്തിൽ ഒരാൾ പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഒരു മൃഗ ജീവിതത്തിലേക്ക് നമ്മൾ തരം താഴാതെ നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട്, സ്വയം പരിശുദ്ധരായി ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട്, നമ്മുടെ ജീവിത ശൈലി, ജീവിത രീതി ഉയർത്തുവാനായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ ചാതുർവർണ്ണ്യം. അതുകൊണ്ടാണ് ചാതുർവർണ്ണ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളുമുണ്ട്. ബ്രാഹ്മണർക്ക് 4 ആശ്രമങ്ങളുണ്ട്. ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ ജീവിതത്തിൽ ഈ 4 സംസ്കാരങ്ങൾ ചെയ്തിരിക്കണം പ്രധാനമായിട്ട്. അതായത് ബ്രഹ്മചാരി ആയിരിക്കണം ബ്രാഹ്മണ സ്വഭാവമുള്ളവർ. അവർ ചെറുപ്പത്തിലെ ഒരു 20 വയസ്സ് വരെയെങ്കിലും ബ്രഹ്മചാരിയായിട്ട് വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം അവർക്ക് വേണമെങ്കിൽ ഗൃഹസ്ഥനാകാം. ആ ഗാർഹസ്ഥ്യ ജീവിതം ഒരു 20 വർഷം ഉണ്ടാകുന്നു, പിന്നീട് അല്ലെങ്കിൽ 25 വർഷം. അതിനുശേഷം വാനപ്രസ്ഥം, അതായത് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭൗതികതയെ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ ആരാധനയിലേക്ക് തിരിയണം. പിന്നീട് സന്യാസം സ്വീകരിച്ച് ശുദ്ധഭക്തനാകുവാനായിട്ട് പരിശ്രമിക്കണം. ക്ഷത്രിയരാണെങ്കിലോ അവരിലും ബ്രഹ്മചാരി ആശ്രമമുണ്ട്. 25 വയസ്സ് വരെ അവരും ബ്രഹ്മചാരിയായി വിദ്യ അഭ്യസിക്കണം, ആധ്യാത്മിക വിദ്യയും. കൂടാതെ രാജാക്കന്മാരാണെങ്കിൽ ആയോധന കലയും എല്ലാം അഭ്യസിച്ച് ഗൃഹസ്ഥന്മാരാകണം. പിന്നീട് അവർ വാനപ്രസ്ഥ ജീവിതത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ അവർ ഭഗവാനെ സാക്ഷാത്കരിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. വൈശ്യന്മാരാണെങ്കിൽ അവർക്ക് ബ്രഹ്മചാരി വിദ്യാഭ്യാസം അവർക്കും അത്യാവശ്യമാണ്. കൂടാതെ അവർ ഗൃഹസ്ഥരാകുന്നു. ആ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ തന്നെ അവർ പരിശുദ്ധരാകുവാനായിട്ട്, കർമ്മം ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് പരിശ്രമിക്കണം. ശൂദ്രന്മാർക്ക് അവർക്ക് ഗൃഹസ്ഥ ജീവിതം മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് വിദ്യാഭ്യാസം നേടുവാനുള്ള ആ ഒരു കഴിവില്ലാത്തവരാണ് ശൂദ്രന്മാർ എന്ന് നമ്മൾ പറയുന്നത്. അത്രയോളം ബുദ്ധി വികസിക്കാത്ത, മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്യാൻ മാത്രം സാധിക്കുന്നതോളം മാത്രം ബുദ്ധി വികസിച്ചിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ശൂദ്രന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ആ ആധ്യാത്മിക വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം സ്വീകരിക്കാനുള്ള ബുദ്ധിശക്തിയും ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ 4 കാറ്റഗറിയിലുള്ളവരെയും നമുക്ക് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ തന്നെ ഇങ്ങനെയുള്ളവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത് ജാതി വ്യവസ്ഥയല്ല എന്ന് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. ഇനി അടുത്തത് ഭഗവാൻ പറയാൻ പോകുന്നത്, ഈ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. നമാം കർമാണി ലിംപന്തി നമേ കർമ്മഫലേ സ്പൃഹാം ഇതിമാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. അപ്പോൾ ഭഗവാൻ ഓരോ തവണയും അവതരിക്കുമ്പോഴും പല വിധത്തിലുള്ള ലീലകൾ, ഭഗവാൻ ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ ലീലകൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് കർമ്മമല്ല. കർമ്മമാണെങ്കിൽ അതിന്റെ കർമ്മഫലമുണ്ട്, അത് നമ്മളെ ബാധിക്കുന്നു. പക്ഷെ ഭഗവാന് അതീന്ദ്രിയനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തികളും അതീന്ദ്രിയമായതുകൊണ്ട് ആ പ്രവർത്തികളെ നമ്മൾ ലീലകൾ എന്ന് വിളിക്കുന്നു. കാരണം അതൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന്. അതിനെക്കുറിച്ച് പ്രഭുപാദ എഴുതിയിരിക്കുന്നത് വായിക്കാം. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവാത്മാക്കളാകട്ടെ തങ്ങളുടെ ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ്. അവർക്ക് പ്രകൃതി വിഭവങ്ങൾ കൈയടക്കാനായിട്ടുള്ള പ്രവണത കൊണ്ടാണത്. എന്തുകൊണ്ടാണ്? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, ഭഗവാനും പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ പ്രവൃത്തികളുടെ ഫലം ഭഗവാനെ ബാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മളെ ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ആഗ്രഹത്തോടുകൂടി നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നത്. കാരണം ഓരോ പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും അതിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഫലം അനുഭവിക്കാനായിട്ട് നമ്മൾക്ക് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നത്. ആ ഫലത്തിന്റെ ബന്ധനത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നത്. പക്ഷെ ഭഗവാൻ ഓരോന്നും ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഈ ഭൗതികമായിട്ടുള്ള സൃഷ്ടി, സ്ഥിതി, സംഹാരം, നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ഭഗവാൻ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഭഗവാന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഭഗവാൻ ഈ ഭൗതികതയിൽ ഒരാഗ്രഹവുമില്ല. അദ്ദേഹം നമ്മൾ ജീവാത്മാക്കളെ ഉദ്ധരിക്കുവാനായിക്കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ ആഗ്രഹപ്രകാരം നമുക്ക് ജീവിക്കാനായിക്കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് 3 ഗുണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ചാതുർവർണ്ണ്യം ഉണ്ടാക്കിയിരിക്കുന്നു.
ഇതെല്ലാം ഭഗവാൻ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. അല്ലാതെ ഈ കർമ്മങ്ങളുടെ ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ അതിലൊന്നിലും ആഗ്രഹമില്ല. അതുവഴി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമില്ല. തങ്ങളുടെ ഇന്ദ്രിയ സുഖപൂർത്തിക്ക് വേണ്ടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ജീവാത്മാക്കൾ. അവയോ ഭഗവത് നിർദ്ദിഷ്ടങ്ങളല്ല താനും. ഭഗവാന്റെ ആഗ്രഹപ്രകാരമല്ല നമ്മൾ ചെയ്യുന്നതൊന്നും. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നമ്മൾ ബന്ധിതരാകുന്നത്. എന്നാൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴോ അത് നമ്മളെ ബന്ധവിമുക്തരാകുന്നു. അപ്പോൾ ആ വഴിക്കുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കർമ്മഫലത്തിൽ അടിമപ്പെടുന്നില്ല. പക്ഷെ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കർമ്മഫലത്തിന് ബന്ധനസ്ഥനാകുന്നു. ജീവാത്മാക്കൾ ഇത്തരം സുഖം വളർത്താനായിക്കൊണ്ട് തന്നെ ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നു. മരണശേഷം സ്വർഗസുഖത്തെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കഠിനമായിട്ട് അധ്വാനിച്ച് ധനം സമ്പാദിച്ച് ഇന്ദ്രിയ സുഖഭോഗത്തിന് ആഗ്രഹിക്കുന്ന മരണശേഷവും നമുക്ക് സുഖ സൗകര്യങ്ങൾ ലഭിക്കണം. അതിനു വേണ്ടിയിട്ടും കൂടെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുകയാണ്. അതെല്ലാമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. പക്ഷെ ഭഗവാനാണെങ്കിലോ ഭൗതിക സൃഷ്ടികളുടെ പരമ കാരണം മാത്രമാണ് ഭഗവാൻ. പ്രപഞ്ച ആവിർഭാവം ഉളവാക്കുന്ന പ്രകൃതിയാണ് സത്വരമായ കാരണം. ഭഗവാൻ ഭൗതിക സൃഷ്ടിക്കുന്നു, ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. നമ്മൾ ജീവാത്മാക്കളെ ആ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കാനായിക്കൊണ്ട് നിക്ഷേപിക്കുന്നു എന്ന് മാത്രം. ബാക്കിയുള്ള കാരണങ്ങളെല്ലാം ചെയ്യുന്നത് ഈ 3 ഗുണങ്ങൾ അടങ്ങുന്ന ഭൗതിക പ്രകൃതിയാണ് എന്ന് പറയുന്നു. എല്ലാവരും താന്താങ്ങളുടെ നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ്. ആ കർമ്മങ്ങൾക്ക് വേണ്ടുന്ന പരിതസ്ഥിതികളും ത്രിഗുണാനുസൃതങ്ങളായ നിബന്ധനകളും നൽകുക മാത്രമേ ഭഗവാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചു, നമ്മൾ ജീവാത്മാക്കൾ ഇവിടെ പ്രവർത്തന നിരതരാകുന്നു. അപ്പൊ നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ, കാരണം നമ്മൾ ജീവാത്മാക്കളാണ്, നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ, നമുക്ക് ഇന്ദ്രിയ സുഖം അനുഭവിക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ശരീരം വേണം. നമ്മുടെ കർമ്മഫലം അനുസരിച്ച്, നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമുക്ക് എങ്ങനെയെല്ലാം സുഖങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അതിനനുസരിച്ചുള്ള ഒരു ശരീരവും അതിനനുസരിച്ചുള്ള ഗുണങ്ങളും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും എല്ലാം ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടിച്ചു നൽകുന്നു എന്ന് മാത്രം. അല്ലാതെ ആ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൂടാതെ നമ്മുടെ പ്രവർത്തികൾക്കും ഭഗവാൻ ഉത്തരവാദിയല്ല. അവരുടെ പ്രവർത്തികൾക്ക്, അവ ഇന്നത്തേതായാലും ശരി ഇന്നലത്തേതായാലും ശരി, ഭഗവാൻ ഉത്തരവാദിയല്ല. നമ്മൾ ജീവാത്മാക്കളുടെ ഓരോ പ്രവർത്തിക്കും ഭഗവാൻ ഉത്തരവാദിയല്ല. കാരണം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഓരോ സൗകര്യങ്ങളും സൃഷ്ടിച്ചു തരുന്നു ഭഗവാൻ എന്ന് മാത്രം. അല്ലാതെ നമ്മുടെ പ്രവൃത്തി നമ്മളായിട്ട് കൊണ്ട് ചെയ്യുന്നു, അതിന്റെ ഫലവും നമ്മളായിക്കൊണ്ട് തന്നെ അനുഭവിക്കണം. സ്വകർമ്മങ്ങളുടെ ചുമതല ഏൽക്കേണ്ടത് ജീവാത്മാവാണ്. കൃഷ്ണൻ തന്റെ ബഹിരംഗ ശക്തിയായ പ്രകൃതിയിലൂടെ അവയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ മാത്രം നൽകും. കർമ്മ നിയമത്തിന്റെ ഈ സങ്കീർണ വശങ്ങളെല്ലാം ഗ്രഹിച്ചവൻ കർമ്മഫലങ്ങൾക്ക് അടിമപ്പെടില്ല. അപ്പോൾ ആ ഭഗവാന്റെ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും സ്ഥിതിയുടെയും എല്ലാം നമ്മുടെ കർമ്മത്തിന്റെയും കർമ്മഫലത്തിന്റെയും എല്ലാത്തിന്റെയും പുറകിലെ രഹസ്യം മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും കർമ്മഫലം ഏൽക്കേണ്ടി വരില്ല എന്ന് ഇവിടെ പറയുന്നു. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മ ഇവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു വന്നത്. എന്റെ ദിവ്യമായ പ്രകൃതിയെ, അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അങ്ങനെ ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള ജന്മത്തെയും കർമ്മത്തെയും പ്രവർത്തികളെയും ലീലകളെയും എല്ലാം കുറിച്ച് അറിഞ്ഞിട്ടാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ആധ്യാത്മിക ജ്ഞാനം സ്വീകരിച്ചത് കൊണ്ട് പരിശുദ്ധരായിട്ട് പൂർവികരായിട്ടുള്ള ഋഷിമാരും സന്യാസിമാരും അവരെല്ലാവരും ഭഗവാനെ പരമപദം പ്രാപിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അങ്ങനെ നമ്മളും അവരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട്, ആരുടെ? ആ ആചാര്യന്മാരുടെ, മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഋഷിമാരുടെ, അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ ശുദ്ധഭക്തരായിട്ടുള്ള ആ ഭക്തന്മാരുടെ ഉപദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, അവരെങ്ങനെയാണോ ആധ്യാത്മിക ജ്ഞാനം സ്വീകരിച്ചത്, അവരെങ്ങനെയാണോ പരിശുദ്ധരായത്, അവർക്ക് എങ്ങനെ ഭഗവത് പ്രാപ്തി ലഭിച്ചു,
അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതേ കാലടിപ്പാടുകളെ നമ്മൾ പിന്തുടരണം. അങ്ങനെ പിന്തുടർന്ന് നമ്മുടെ സ്വന്തം കർത്തവ്യം നിറവേറ്റിക്കൊണ്ട് നമ്മൾ പരിശുദ്ധരാകണം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് ഈ കർമ്മത്തിനെ കുറിച്ച്. കാരണം എന്താണ്? ഭഗവാൻ എന്തുകൊണ്ടാണ് മുൻപുണ്ടായിരുന്ന അവരെ, നമ്മുടെ പൂർവികന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരണം എന്ന് പറയുന്നത്? കാരണം കർമ്മം എന്നുള്ളത് നമുക്ക് സ്വന്തം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. കർമ്മം വളരെയധികം നിഗൂഢമായതാണ്. അത് നമുക്ക് സ്വയം മനസ്സിലാക്കി അതിന്റെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് സ്വയം മോചിതരാകുവാൻ സാധ്യമല്ല. അപ്പോൾ ആ കർമ്മത്തിന്റെ രഹസ്യം എന്താണ്? അതാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. ആ ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ കർമ്മം മനസ്സിലാക്കാം. അതായത് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കണം. കാരണം കർമ്മത്തിന്റെ രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആചാര്യന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം അത് ഭഗവാൻ പറയുന്നുണ്ട്, കർമ്മം അത്രയേറെ നിഗൂഢമാണ്. അങ്ങനെ ജ്ഞാനത്തോടുകൂടി, അറിവോടുകൂടി കർമ്മത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് പ്രതികരണങ്ങളെ നീക്കം ചെയ്യുന്നു. തത്വചിന്താപരമായ സംശയങ്ങൾ നീക്കാൻ പരോപകാര പരിജ്ഞാനം ഒരാളെ സഹായിക്കുന്നു. കർമ്മബന്ധങ്ങൾ മായ്ക്കാനും കർമ്മം ചെയ്യിക്കാനും ഈ അറിവ്, ആധ്യാത്മിക ജ്ഞാനം നമ്മളെ സഹായിക്കുന്നു. കർമ്മം പ്രകൃതിയുടെ ഒരു സാർവത്രിക നിയമമാണ്. ഓരോ പ്രവൃത്തിക്കും ഓരോ പ്രതികരണമുണ്ട്. അതായത് ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു നിയമമാണ് എല്ലാവരും കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യാതെ ഇവരെ ആർക്കും നിലനിൽക്കുവാൻ സാധ്യമല്ല. അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി തന്നെ ഓരോരുത്തരും കർമ്മം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ കർമ്മമാണെങ്കിലോ നമുക്ക് പ്രതികരണവും ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാൻ തരുന്ന ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ കർമ്മം ചെയ്യണം, ഏതെല്ലാം കർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ, ഈ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. മോശം കർമ്മം അഭികാമ്യമല്ല. പുണ്യകർമ്മത്തിൽ നിന്ന് പോലും നമ്മൾ അതീതരാകേണ്ടതുണ്ട്. ഭഗവാൻ വിശദീകരിക്കുന്നു. അതായത് പുണ്യകർമ്മം ചെയ്താലും നമ്മൾ ബന്ധനത്തിലാകുന്നു. അത് അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും ജനിക്കണം. അപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്താലോ അത് നമ്മളെ കൂടുതൽ അധഃപതനത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് രണ്ട് കർമ്മങ്ങളും നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. പാപ കർമ്മങ്ങൾക്ക് അതീതമായിട്ടുള്ള അവസ്ഥയാണ് ആ കർമ്മം. ഏത്? വിശുദ്ധമായിട്ടുള്ള കർമ്മം. അതെന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം എന്നുള്ളത് എന്താണ്? കർമ്മം എന്താണ്? പാപകർമ്മങ്ങൾ, അതായത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മം, ഫോർബിഡൻ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മം ഏതാണ്? കൂടാതെ കർമ്മഫലം ഏൽക്കാത്ത കർമ്മം ഏതാണ്? അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മമുണ്ട്. അതിനെക്കുറിച്ച് ഭഗവാൻ ഇനി പറഞ്ഞു തരികയാണ്. അപ്പോൾ കർമ്മ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അവനവന്റെ സ്വധർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നു. എങ്ങനെ? അതിന്റെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെയല്ല നമ്മൾ അവനവന്റെ സ്വധർമ്മം അനുഷ്ഠിക്കുക. അതിന്റെ പാപവും പുണ്യവുമായിട്ടുള്ള കർമ്മഫലം നമ്മൾ ഏൽക്കേണ്ടി വരും. പക്ഷേ നമ്മൾ കർമ്മം ചെയ്യുന്നു. അതാണ് കർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറഞ്ഞാൽ ഇനി രണ്ടാമത്തെ ഒരു തരത്തിലുള്ള കർമ്മമാണ് വികർമ്മം. ആ വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവനവന്റെ ആ ഒരു ഭഗവാൻ തന്നിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറയാത്ത വിധത്തിൽ പാപകർമ്മങ്ങൾ ചെയ്യുക, പരിശുദ്ധമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, അതാണ് വികർമ്മം. എന്നാൽ അകർമ്മം മൂന്നാമത്തെ തരത്തിലുള്ള കർമ്മമാണ് അകർമ്മം. അതായത് ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രതികരണത്തിൽ നിന്ന്, കർമ്മത്തിന്റെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തരാകുവാൻ സാധിക്കും. അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മമുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഞാൻ ഇനി വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അശുഭങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ശുഭമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ മുക്തരാകും. അതായത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നല്ല കർമ്മമായാലും ചീത്ത കർമ്മമായാലും നമ്മൾ ബന്ധനത്തിലാകും എന്ന് മനസ്സിലാക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഇത് രണ്ടും അല്ലാത്ത അകർമ്മം ചെയ്യാൻ, ഫലേച്ഛയില്ലാത്ത കർമ്മം ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടാകും. അങ്ങനെ നമ്മൾ അശുഭ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഇത് വളരെ നിഗൂഢമാണ് ഈ കർമ്മത്തിന്റെ അവസ്ഥ, കർമ്മത്തിന്റെ രഹസ്യം. എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം
എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. എന്തുകൊണ്ട് സ്വാഭീഷ്ടം പോലെ ചെയ്തുകൂടാ എന്നതിനെ പറ്റി അടുത്ത ശ്ലോകത്തിൽ പറയും. അപ്പോൾ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മുടെ മുൻപുണ്ടായിരുന്നവരെ, അതായത് നമ്മുടെ പൂർവികരെ അനുകരിച്ചുകൊണ്ട് അവരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു. എന്തുകൊണ്ടാണത്? നമ്മുടെ ഇഷ്ടം പോലെ എന്തുകൊണ്ട് കർമ്മം ചെയ്യാൻ പാടില്ല? കാരണം ആ കർമ്മം നമ്മളെ ബന്ധനത്തിലാക്കുന്നു. ആ കർമ്മത്തിന്റെ രഹസ്യം അത്രയേറെ വളരെ വലുതാണ്, നിഗൂഢമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ആചാര്യന്മാരെ സമീപിച്ച്, ഭക്തന്മാരെ സമീപിച്ച് അവരിൽ നിന്ന് മനസ്സിലാക്കണം എങ്ങനെ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാകാം, കർമ്മം നമ്മൾ എങ്ങനെ ചെയ്യണം. കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ കർമ്മം ചെയ്യണം. എങ്ങനെ കർമ്മം ചെയ്യണം? നമ്മൾ ബന്ധനത്തിലാകരുത്. അതിനനുസരിച്ചുള്ള കർമ്മം എങ്ങനെ ചെയ്യണം? അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞത്, ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്യുക. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷിദ്ധ കർമ്മങ്ങൾ, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്, കർമ്മം എന്നുള്ളത് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധ്യമല്ല, അത്രയേറെ ദുർഗ്രാഹ്യമാണ്. നമ്മുടെ സ്വന്തം ബുദ്ധി കൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് അവരുടെ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യണം. കാരണം 3 വിധത്തിലുള്ള കർമ്മമുണ്ട്: കർമ്മം, വികർമ്മം, അകർമ്മം. അപ്പോൾ അവയെ കുറിച്ച് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കർമ്മം എന്നാൽ എന്താണ്? ഇവിടെ കൊടുത്തിട്ടുണ്ട്, കർമ്മികൾ ആരാണ്? വേദങ്ങളെ, ശാസ്ത്ര നിർദ്ദേശം അനുസരിച്ച് അവർ ജീവിക്കുന്നു. പക്ഷേ വേദങ്ങളെ പിന്തുടരുക വഴി സ്വർഗലോകത്തിന് വേണ്ടി ദേവയജ്ഞം ചെയ്യുക, സ്വർഗലോകം കഴിഞ്ഞ ക്രമേണ മർത്യലോകത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു അവർ. അതായത് ശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ ധർമ്മ, അർത്ഥ, കാമം, മോക്ഷത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നു, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗലോകത്തിലേക്ക് ഉയരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് പക്ഷേ ആ പുണ്യകർമ്മത്തിന്റെ ഫലം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ ആ ഒരു ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ മാത്രമാണ് അവർ ചെയ്യുന്നത്, ഭക്തിയുത സേവനമല്ല. പക്ഷെ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നതിനെയാണ് കർമ്മികൾ എന്ന് പറയുന്നത്. കർമ്മികൾ എന്ന് പറഞ്ഞാൽ അവർ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നു, ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവരാണ് കർമ്മികൾ. എന്നാൽ വികർമ്മികളാണെങ്കിലോ സ്വന്തം ഇഷ്ടപ്രകാരം, ശാസ്ത്ര നിർദ്ദേശപ്രകാരം കർമ്മം ചെയ്യുന്നില്ല, പുണ്യകർമ്മങ്ങളും ചെയ്യുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു, വേദങ്ങളെ പിന്തുടരുന്നില്ല, ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യത, ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല. ഇതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവത് പ്രാപ്തി. അതിനെക്കുറിച്ച് അവർക്ക് അറിവില്ല, ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല. കൂടാതെ സ്വന്തം ഇഷ്ടപ്രകാരം, ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം കർമ്മം ചെയ്യുന്നു. അത് ചിലപ്പോൾ പാപകർമ്മങ്ങളുമാകാം. അങ്ങനെ അധപതനത്തിനുള്ള വഴിയുണ്ട്. അങ്ങനെയുള്ളവരെയാണ് വികർമ്മികൾ എന്ന് പറയുന്നത്. എന്നാൽ അകർമ്മികൾ ആരാണ്? സ്വന്തം കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഫലം തനിക്ക് ആഗ്രഹിക്കാതെ, ആ ഫലത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് അകർമ്മികൾ. കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ തലത്തിൽ എത്തുന്നു അകർമ്മികൾ. കാരണം കർമ്മത്തിന്റെ ഫലത്തെ ഭഗവാൻ അർപ്പിക്കുന്നു. ജീവിത ലക്ഷ്യം ഭഗവത് പ്രാപ്തിയാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് അതിനു വേണ്ടി അവർ പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരായിട്ടുള്ളവരെ അകർമ്മികൾ എന്ന് പറയുന്നു. ഫലവത്തായ പ്രവർത്തനം നടത്തുകയും അങ്ങനെയുള്ളവർക്ക് പുനർജന്മം ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള 3 വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മത്തിന്റെ നിഗൂഢതയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ബന്ധനത്തിൽ നിന്ന്, കർമ്മത്തിന്റെ ബന്ധനം അല്ലെങ്കിൽ കർമ്മത്തിന്റെ പ്രതികരണം ഇല്ലാതെ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അതാണ് ഭഗവാൻ പറയുന്നത്, ഇത്രയേറെ നിഗൂഢമാണ് കർമ്മം, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ആ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ മാത്രമേ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുവാനും സാധിക്കുകയുള്ളൂ. കർമ്മണ്യകർമ്മയഃ പശ്യേത് അകർമ്മണീ ച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃഷ്ണകർമ്മകൃത്.
കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പോൾ ശരിയായിട്ട് ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരാൾക്ക് കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ് എന്തെല്ലാം മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. കർമ്മത്തിന്റെ ബന്ധനത്തിൽ ഏർപ്പെടാതെ അകർമ്മത്തോടുകൂടി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്നു. എങ്ങനെയാത്? അവനവന്റെ സ്വധർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് സംഭവിക്കുന്നു? അകർമ്മമായിട്ട്, അതായത് കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹമില്ലാതെ അകർമ്മമായിട്ട് ചെയ്യുന്നു. അവനവന്റെ സ്വധർമ്മം കർത്തവ്യമായി കൊണ്ട് ചെയ്യുന്നു. ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുന്നു. കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല. അതുവഴി അവനവൻ ചെയ്യുന്ന കർമ്മം അകർമ്മമായി. കൂടാതെ അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നു. അകർമ്മമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നില്ല. അതായത് ഫലേച്ഛയില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ അതും കർമ്മമാണ്. കാരണം അവനവന്റെ ഡ്യൂട്ടിയാണ് അതും ചെയ്യുന്നത്. അതിവിടെ പ്രഭുപാദ വിശദീകരിച്ചിട്ടുണ്ട്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നയാൾ സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാണ്. കൃഷ്ണന് വേണ്ടിയാണ് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം. അതുകൊണ്ട് അവയുടെ ഫലങ്ങൾ അയാൾ അനുഭവിക്കുന്നില്ല. അതാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അകർമ്മമാണ് ചെയ്യുന്നത് എന്ന്. ഇനി രണ്ടാമത്തെ സെന്റൻസിൽ പറയുന്നത് അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അതാണ് അകർമ്മത്തിൽ കർമ്മത്തെ കാണുക. അതായത് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നയാൾക്ക് അറിവുണ്ട്. എന്താണ്? ഫലേച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു, വീണ്ടും പുനർജന്മം ഉണ്ടാകുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെ അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നു. അങ്ങനെയുള്ളവർ മനുഷ്യരിൽ ബുദ്ധിമാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഈ കർമ്മത്തെ കുറിച്ചുള്ള രഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ പ്രവർത്തിക്കുമ്പോൾ അയാൾ ബുദ്ധിമാനാകുന്നു. അയാൾക്ക് കർമ്മഫലമൊന്നും ബാധിക്കുന്നില്ല. അങ്ങനെയുള്ളയാൾ എല്ലാ കർമ്മങ്ങളും അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക അവസ്ഥയിലേക്ക് ഉയർന്ന വ്യക്തിയാണ് എന്ന് പറയുന്നു. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുദ്ധാഃ. അങ്ങനെയുള്ള വ്യക്തി ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ കർമ്മത്തിന്റെ രഹസ്യത്തെ കുറിച്ച് മനസ്സിലാക്കി ബുദ്ധിമാനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അങ്ങനെ അകർമ്മം ചെയ്യുന്നയാൾ, അതായത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഫലേച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾ തന്നെ ബന്ധനത്തിലാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫലേച്ഛയില്ലാത്ത നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയെ ജ്ഞാനി എന്ന് പറയണം. അതായത് അയാൾക്ക് കർമ്മത്തെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവുണ്ട്, ആധ്യാത്മിക ജ്ഞാനമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തിയെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇനി മുതൽ ജ്ഞാനി എന്ന് പറയുമ്പോൾ ഓരോ ശ്ലോകത്തിലും ഭഗവാൻ ജ്ഞാനി എന്ന് പറയും. അപ്പോൾ ജ്ഞാനി എന്ന് പറഞ്ഞാൽ ആരാണ്? കർമ്മത്തെ കുറിച്ചുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ ആസക്തിയില്ലാത്ത കാമ്യകർമ്മങ്ങളെയെല്ലാം ഉപേക്ഷിച്ച വ്യക്തിയാണ് ജ്ഞാനി. അപ്പോൾ അദ്ദേഹം ഈ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതായിരിക്കുന്നു. ഇത് ചെയ്തിട്ടുള്ള എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങളും ഇല്ലാതായി ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയിൽ നിലകൊള്ളുന്ന വ്യക്തിയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. പക്ഷേ ഭക്തനായിട്ടില്ല. ജ്ഞാനി ചിലപ്പോൾ ഭക്തനാകണമെന്നില്ല. അറിവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതായി എന്നറിയാം. ഭൗതികതയിലല്ല, ആധ്യാത്മികതയിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ വിശുദ്ധ ഭക്തനായാൽ മാത്രമേ ഭഗവാനെ പരമോദം പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ജ്ഞാനി ഭക്തനാകണമെന്നില്ല. ജ്ഞാനി ഭൗതികതയിൽ നിന്ന് വിമോചിതനായ വ്യക്തിയാണ്. പക്ഷെ ഭക്തനാകണമെന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയെ ജ്ഞാനി എന്ന് പറയുന്നു. ആ ജ്ഞാനി ഇനി എങ്ങനെ പ്രവർത്തിക്കുന്നു? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ കർമ്മഫലമില്ലാതെയാകുന്നു? ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ
സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ഈ ജ്ഞാനിക്ക് ഇപ്പോൾ പറഞ്ഞു കാമ്യകർമ്മങ്ങളിൽ ആസക്തിയില്ല, എപ്പോഴും സ്വതന്ത്രനായിരിക്കുന്നു, സംതൃപ്തനായിരിക്കുന്നു. അദ്ദേഹത്തിന് ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ഭൗതികതയിൽ ഒന്നിലും തന്നെ ആസക്തിയില്ല, സുഖഭോഗങ്ങളിൽ ആസക്തിയില്ല, തന്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന് ചിന്തയില്ല. അങ്ങനെയുള്ള ഭക്തൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, തനിക്ക് ലഭിച്ചിട്ടുള്ള സ്വധർമ്മം ചെയ്യുന്നു, തനിക്ക് തന്റെ കർത്തവ്യങ്ങളെല്ലാം കടമയായി കൊണ്ട് അനുഷ്ഠിക്കുന്നു. എങ്കിലും അദ്ദേഹം അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാത്ത വ്യക്തിയാണ് എന്ന് പറയുന്നു ഇവിടെ. അങ്ങനെയുള്ള വ്യക്തി അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളും ചെയ്യണമെന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. അതുവഴി കർമ്മബന്ധത്തിൽ നിന്ന് മുക്തരാകുവാനായിട്ട് സാധിക്കുന്നു. നിരാശീർയത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പോൾ കർമ്മത്തിന്റെ ഫലം ഏൽക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? മനസ്സിനെയും ബുദ്ധിയെയും ഭൗതികതയിൽ നിന്ന് നമ്മൾ വേർപ്പെടുത്തി വിരക്തനായി വൈരാഗ്യനായി നമ്മൾ പ്രവർത്തികൾ ചെയ്യണം, പൂർണ്ണമായും നിയന്ത്രിക്കണം. മനസ്സും ബുദ്ധിയും ചേർന്നിട്ടാണ് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കുക. അതുവഴി ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് അല്ലെങ്കിൽ ആധ്യാത്മികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ നിയന്ത്രിച്ച് നമുക്ക് സമ്പത്തും നേട്ടങ്ങളും എന്തെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമ്മുടെ മുൻജന്മ കർമ്മഫലമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും ഭഗവാൻ തന്നിരിക്കുന്നതാണ്, അതൊന്നും എന്റേതല്ല എന്നുള്ള ഒരു ഉടമസ്ഥാവകാശ ബോധം നമ്മൾ ഉപേക്ഷിക്കണം. കാരണം നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ മുൻജന്മ കർമ്മഫലമായിട്ട് നമുക്ക് യോഗ്യമായിട്ടുള്ളത് ഭഗവാൻ തന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നമുക്ക് പോകുവാൻ. അപ്പോ നമുക്ക് ഉടമസ്ഥാവകാശം ഒന്നും, ശരീരത്തിൽ പോലും നമുക്ക് ഉടമസ്ഥാവകാശ ബോധമില്ല. കാരണം ശരീരവും നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് ജീവാത്മാവ് പുതിയ ശരീരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാം ഭൗതിക പ്രപഞ്ചവും ഭഗവാന് നമുക്ക് തന്നിരിക്കുന്നതാണ് എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടാകണം. എല്ലാത്തിനും ഭഗവാൻ നമുക്ക് ഈ ശരീരം ലഭിച്ചതോടുകൂടി ഈ ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയോ തന്നിരിക്കുന്നു. അതൊന്നും തന്നെ നമ്മുടേതല്ല, ഭഗവാന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് അതെല്ലാം ഭഗവാൻ അർപ്പിച്ചിട്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് ആ നിലയിൽ നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുക. ഒരു ലളിതമായ ജീവിതം നയിക്കുക. അനാവശ്യമായിട്ട് നമുക്കൊരു ബംഗ്ലാവ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അനേകം സുഖസൗകര്യങ്ങൾ വേണം, ഇതെല്ലാമുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചിട്ട് ആ ഭഗവാന്റെ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അധ്വാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിലൂടെ ആ ഒരു ആധ്യാത്മിക ജീവിതം, ലളിതമായ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരികയില്ല എന്ന് ഭഗവാൻ പറയുന്നു. യദൃച്ഛാലാഭ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനി ബധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങൾ സംതൃപ്തനായും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അത് കഠിനമായ അധ്വാനങ്ങളൊന്നും ചെയ്യുന്നില്ല, താനേ വന്നു ചേർന്ന നേട്ടങ്ങൾ, അതായത് അവനവന്റെ കർമ്മഫലം അനുസരിച്ച് തനിക്ക് ലഭിക്കേണ്ടത് ലഭിക്കും എന്നുള്ള അറിവ് ജ്ഞാനിക്കുണ്ട്. അങ്ങനെ തനിക്ക് ഉപയോഗയോഗ്യമായതെല്ലാം തനിക്ക് ലഭിക്കും. അങ്ങനെ തനിക്ക് ലഭിക്കുന്നതിൽ സന്തുഷ്ടനാകുന്നു. ദ്വന്ദ്വമുക്തൻ, ഇന്നലെ പറഞ്ഞു, രാഗദ്വേഷങ്ങൾ, ചിലതിനോട് ആസക്തിയും ചിലതിനോട് ദേഷ്യവും, അങ്ങനെയുള്ള ആ ഒരു ചിന്താ ശൈലി നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതികതയിൽ എല്ലാം ദ്വന്ദ്ങ്ങളാണ്, സുഖം ദുഃഖം.
ജയം, പരാജയം, ലാഭം, നഷ്ടം എല്ലാം ദ്വന്ദ്ങ്ങളാണ് ഭൗതിക പ്രപഞ്ചത്തിൽ. അപ്പോൾ അതിനോട് നമ്മൾ ആസക്തി കാണിക്കാൻ പാടില്ല. നമുക്ക് ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും, ജയമാണെങ്കിലും പരാജയമാണെങ്കിലും, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാത്തിനെയും സമഭാവനയോടുകൂടി നമ്മൾ കാണുവാനായിട്ട് പരിശ്രമിക്കണം. അല്ലാതെ അതിലൊന്നിലും ആസക്തി ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷമോ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനോട് ദുഃഖമോ ഒന്നും നമ്മൾ വിചാരിക്കേണ്ടത് എല്ലാം കർമ്മഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നു. എന്റെ പാപകർമ്മഫലമായിട്ട് നമുക്ക് ലഭിക്കാനുള്ളത് ലഭിച്ചില്ല, അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമ്മൾ വളർത്തുകയാണ്. സമഭാവന വളർത്തേണ്ടത് അത്യാവശ്യമാണ്. നിർമത്സരൻ, ഒന്നിനോടും ആരോടും മത്സര്യമോ അസൂയയോ വിദ്വേഷമോ ഒന്നുമില്ലാത്ത ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബന്ധനത്തിനാക്കുന്നില്ല. കാരണം ഇതെല്ലാം കർമ്മത്തിന്റെ രഹസ്യങ്ങളാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മനുഷ്യ ശരീരം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആ കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യണം, അതിന്റെ രഹസ്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനത്തോടുകൂടി അറിവോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, എങ്ങനെ കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ ബന്ധനത്തിലാകും, എങ്ങനെ കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ മുക്തരാകും എന്നുള്ള അറിവോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ഗുണങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തരാകുവാൻ സാധിക്കും. ഈ ഗുണങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എപ്പോഴാണ്? ആസക്തിയോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ്. പക്ഷെ നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തി ഇല്ലാതെ കർത്തവ്യമായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മത്തിന്റെ ഫലം എന്തായാലും അതിൽ നമുക്ക് ആഗ്രഹമില്ല, ദ്വന്ദ്ഭാവനയില്ല, നിർമത്സരമില്ല, ജയാപജയങ്ങളെ കുറിച്ച് ആലോചനയേ ഇല്ല. അങ്ങനെ ആ ഒരു അതീന്ദ്രിയമായ അവസ്ഥയിൽ ജ്ഞാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ 3 ഗുണങ്ങളെ നമ്മൾ മറികടക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം ആധ്യാത്മികമായിട്ട് ഭവിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒന്നും തന്നെ ഭൗതികമല്ല. കാരണം ഭൗതിക കർമ്മങ്ങൾ സത്വരജസ് തമോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടതാണ്. കാരണം ആസക്തിയോടുകൂടി സത്വഗുണത്തിലാണെങ്കിൽ കൂടെ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് സുഖം അനുഭവിക്കാൻ. രജോ ഗുണത്തിലുള്ളവർ കർമ്മങ്ങൾ ചെയ്യുന്നത് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാൻ. തമോ ഗുണത്തിലുള്ളവർ പൂർണ്ണമായും അജ്ഞാനത്താലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ 3നെയും മറികടക്കണം. എങ്ങനെ? കർമ്മത്തിന്റെ ഫലത്തിൽ, അത് പുണ്യമായാലും ആ പുണ്യഫലത്തിൽ ആസക്തിയില്ലാതെ നമ്മുടെ നിഷ്കാമനായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. അങ്ങനെ ഗുണങ്ങളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ആ ഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞാൽ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ദൈവികമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയായി. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ആ അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമാണ്, ദൈവികമാണ്. അതിന് കർമ്മഫലത്തിന്റെ ബന്ധനത്വം ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളുമായുള്ള മാലിന്യം നീങ്ങുന്നു. കൃഷ്ണനുമായി ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാവുന്ന അയാൾക്ക് മുക്തനാകാം. കൃഷ്ണാവബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അങ്ങനെ ആ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാകുന്നു താൻ ഭഗവാന്റെ അംശമാണ് എന്ന്. അങ്ങനെ ജ്ഞാനിക്ക് ഭക്തനാകുവാനും സാധിക്കും. ജ്ഞാനി ഭക്തനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്റെ സ്വരൂപത്തെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. അങ്ങനെ പൂർണ്ണമായും കൃഷ്ണാവബോധത്തിൽ അയാൾ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം ആധ്യാത്മികമാണ്. അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കർമ്മം ചെയ്യുകയാണെങ്കിലും അത് ആധ്യാത്മികമാകുമ്പോൾ ആ കർമ്മം ചെയ്യുന്ന വ്യക്തി, അയാൾ ചെയ്യുന്ന കർമ്മം, അയാൾ കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം തന്നെ ദൈവികമാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന അയാൾ നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പോൾ ആ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് ആ കർമ്മത്തിന്റെ രഹസ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അതായത് അകർമ്മം,
കർമ്മഫലത്തിൽ ഇച്ഛയില്ലാതെ കർമ്മഫലം ബാധിക്കാത്ത വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയർന്നു. ബ്രഹ്മ നിർവാണ അവസ്ഥ അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം ലഭിച്ച അവസ്ഥയിലേക്ക് ഉയരുന്നു. ആ അവസ്ഥയിലേക്ക് ഉയരുമ്പോൾ ഭൗതികതയെ മറികടക്കുമ്പോൾ 3 ഗുണങ്ങളെ മറികടക്കുന്ന അവസ്ഥയിൽ ആ ദൈവികമായി തീരുന്നു അയാളുടെ പ്രവർത്തികളെല്ലാം. അയാളുടെ പ്രവർത്തികൾ മാത്രമല്ല, അയാളും സ്വയം ആ ദൈവികമായ പ്ലാറ്റ്ഫോമിലാണ്. അയാളുടെ പ്രവർത്തികളെല്ലാം ദൈവികമാണ്. അതുകൂടാതെ അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം ദൈവികമായി തീരുന്നു. അതായത് യജ്ഞം എന്ന് പറയുന്നത് ഇവിടെ കർമ്മമായിട്ട് എടുക്കണം. അദ്ദേഹത്തിന്റെ ആ കർമ്മത്തിൽ ഹവിസ്, യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന നെയ്യും നമ്മൾ എന്തെല്ലാം യജ്ഞത്തിന് വേണ്ടി ഹോമിക്കുന്നു അതിനാണ് ഹവിസ് എന്ന് പറയുന്നത്. കൂടാതെ ആ അഗ്നി, ആ യജ്ഞത്തെ അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നത് അഗ്നി. അതായത് നമ്മുടെ കർമ്മവും കർമ്മത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളും എല്ലാം തന്നെ ആത്മീയമാകുന്നു. നമ്മുടെ പ്രവർത്തികളെല്ലാം തന്നെ ആത്മീയമായി തീരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കാനായിട്ട്, അതായത് ഭൗതികതയെ മറികടന്ന് 3 ഗുണങ്ങളെ മറികടന്ന് ആ ബന്ധന വിമുക്തനാകുവാനായിട്ട് മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. ബ്രഹ്മചാരികളുണ്ട്. അവർ ആ ബ്രഹ്മചര്യം ധരിച്ചുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. കൂടാതെ ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗൃഹസ്ഥന്മാരുണ്ട്, അവരും ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഈ ഭൗതികതയിൽ നിന്ന് മോചനം, മോക്ഷത്തിന് വേണ്ടി, മുക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ ഏതെല്ലാം വിധത്തിൽ ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു എന്നാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതെന്തെന്നാൽ, നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ബന്ധനത്തിൽ നിന്ന്, ഫലത്തിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാർപ്പണം, ബ്രഹ്മഹവിർ, ബ്രഹ്മാഗ്നവും ബ്രഹ്മണാഹുതം എന്ന് പറഞ്ഞത് അവനവന്റെ കർമ്മം എങ്ങനെ ദൈവികമാക്കാൻ സാധിക്കും. അതായത് ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. ഒരു കാഷ്യർ, അയാൾ ധനം എണ്ണുന്നുണ്ട്, നോട്ടുകൾ എണ്ണുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്റേതല്ല എന്നുള്ള അറിവോടുകൂടിയാണ് അയാൾ ആ നോട്ടുകളെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിന്റെ കർമ്മഫലം ബാധിക്കുന്നില്ല. പക്ഷേ തന്റെ തന്റെ ആ ഒരു യജമാനന് വേണ്ടിയിട്ടാണ് ഈ ക്യാഷ് എന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് തനിക്ക് വേണ്ടി എന്തെങ്കിലും മോഷ്ടിച്ചാലോ, അപ്പോൾ അദ്ദേഹം കുറ്റക്കാരനാകുന്നു. പക്ഷെ യജമാനന്റെ സ്വത്ത് യജമാനന് വേണ്ടിയിട്ട് എണ്ണി തിട്ടപ്പെടുത്തി യജമാനന് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു പട്ടാളക്കാരൻ തന്റെ മേലുദ്യോഗസ്ഥന്റെ ആജ്ഞപ്രകാരം മറ്റുള്ളവരെ കൊല്ലുന്നു എങ്കിൽ അദ്ദേഹത്തിന് ആ കർമ്മത്തിന്റെ ഫലം ബാധിക്കുന്നില്ല. കാരണം തന്റെ ഇച്ഛപ്രകാരമല്ല, തന്റെ മേലുദ്യോഗസ്ഥന്റെ ആജ്ഞപ്രകാരമാണ് താൻ ഈ പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ തന്റെ ഒരു അയൽവാസിയെ തനിക്കുണ്ടായിട്ടുള്ള പേഴ്സണൽ വിദ്വേഷം വെച്ചുകൊണ്ട് അയാൾ കൊല്ലുകയാണെങ്കിലോ ആ കർമ്മഫലം അയാളെ ബാധിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അർജുനൻ ധർമ്മയുദ്ധമാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ ഇച്ഛപ്രകാരം, ഭഗവാന്റെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ധർമ്മം സ്ഥാപിക്കണം എന്നുള്ള ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാന് വേണ്ടി അദ്ദേഹം യുദ്ധം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ആ യുദ്ധത്തിന്റെ എത്രമാത്രം ആളുകളെ കൊന്നാലും ആ യുദ്ധത്തിന്റെ ഫലമൊന്നും അർജുനനെ ബാധിക്കുന്നില്ല. പക്ഷെ ദുര്യോധനനാണെങ്കിലോ ആ ഒരു തന്റെ സ്വാർത്ഥതയിൽ മറ്റുള്ളവരെ ഉപയോഗിച്ച് തനിക്ക് രാജ്യം ലഭിക്കണം എന്നുള്ള സ്വാർത്ഥതയിലാണ് ദുര്യോധനൻ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ദുര്യോധനനെ ആ കർമ്മഫലങ്ങൾ ബാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ടേപ്പ് റെക്കോർഡറിനെ വൈൻഡ് ചെയ്യുകയും അൺവൈൻഡ് ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെ, നമ്മുടെ കർമ്മത്തെ എങ്ങനെയില്ല, കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നതും കർമ്മഫലത്തെ നമ്മൾക്ക് ബാധിക്കുന്നതും എങ്ങനെ എന്നുള്ള കാര്യമാണ് ഭഗവാൻ ഇതുവരെ പറഞ്ഞു തന്നത്. ഇനി ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക് നമ്മളെ നയിക്കുന്ന, ഓരോരുത്തരെയും നയിക്കുന്ന ബ്രഹ്മചാരികൾ, ഇവിടെ കൊടുത്തിരിക്കുന്ന ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥന്മാർ, അതായത് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കേണ്ടവർ, ഇവരെല്ലാവരും അവനവന്റെ കർമ്മം ചെയ്തുകൊണ്ട് എങ്ങനെ ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുന്നു, അതിനു വേണ്ടിയിട്ട് അവർ എന്താണ് ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ട് അവർ എന്തെല്ലാം ത്യജിക്കുന്നു, സ്വാർത്ഥതയെ, അവനവന്റെ സ്വാർത്ഥതയെ ത്യജിച്ചുകൊണ്ട് എങ്ങനെ ആധ്യാത്മിക ജ്ഞാനം നേടുന്നു, ഇതാണ്
ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അതീന്ദ്രിയ അറിവിലേക്ക് നയിക്കുന്ന ത്യാഗങ്ങൾ. എല്ലാത്തരം വൈദിക യജ്ഞങ്ങളുടെയും ഫലം അതീന്ദ്രിയ അറിവാണ്. അതീന്ദ്രിയ അറിവ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം. ഇത് ജ്ഞാനത്തിലേക്കും ആത്യന്തികമായി ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും നയിക്കുന്നു. അപ്പോൾ 25 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ദേവാരാധന. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസതേ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. അപ്പോൾ ചിലർ എന്ത് ചെയ്യുന്നു? ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് അവർ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുവാൻ ശ്രമിക്കുന്നു. അവരെന്ത് ചെയ്യുന്നു? പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് അവർ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതായത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്നാണ് അതിനെ പറയുന്നത്. ആ ബ്രഹ്മയജ്ഞങ്ങൾ, ഹോമങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ആ പുണ്യം സമ്പാദിച്ച് തന്റെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കി ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുക. 26 ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയ അനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. അതായത് മനോനിയന്ത്രണം, പ്രാണായാമം, അഷ്ടാംഗ യോഗം എന്നിവയിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുക. ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥന്മാർ ഇവരെല്ലാവരും എന്ത് ചെയ്യുന്നു? ബ്രഹ്മചാരികളും ഗൃഹസ്ഥന്മാരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുകയും അതുകൂടാതെ ആത്മസംയമനം ചെയ്യുക, നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ട് അവർ പ്രാണായാമം കൂടാതെ മനോനിയന്ത്രണം, ശ്രവണ പ്രക്രിയകൾ ഇവയെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് അവർ ആത്മജ്ഞാനം ലഭിക്കുവാനായിട്ട്, പരിശുദ്ധനാകുവാനായിട്ട് പരിശ്രമിക്കുന്നു. മനോയജ്ഞം, അഷ്ടാംഗയോഗം മുതലായവ ചെയ്തുകൊണ്ട്. ഇനി 27 പതഞ്ജലി യോഗ സംവിധാനം. അതായത് ഇന്ദ്രിയ നിയന്ത്രണം ശ്രമിക്കുവാനായിട്ട് യോഗാഭ്യാസം ചെയ്യുക. അതിനെക്കുറിച്ചാണ് പറയുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ അതിനു വേണ്ടിയിട്ട് യോഗം പരിശീലിക്കുന്നു. അങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും പ്രാണപ്രവർത്തനങ്ങളുടെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ജീവശ്വാസത്തിന്റെയും പ്രവർത്തനം യോഗാഭ്യാസം ചെയ്തുകൊണ്ട് അവർ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ ആ ത്യാഗ സിദ്ധിയിലൂടെ അവർക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു എന്ന്. ഇനി അടുത്ത ഇത് പറയുന്നത് ദ്രവ്യയജ്ഞം. അതായത് അവനവൻ സമ്പാദിച്ചിട്ടുള്ള സ്വത്തെല്ലാം ഓരോരുത്തർ ദാനം ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ചാരിറ്റി. ദാനം ചെയ്യുന്നത് ചിലപ്പോൾ അനാഥ ആലയങ്ങൾ ഉണ്ടാക്കുവാൻ, ഹോസ്പിറ്റൽ ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ വിദ്യാലയങ്ങൾ ഉണ്ടാക്കുവാൻ, അങ്ങനെ പല വിധത്തിൽ നമ്മൾ സമൂഹത്തിൽ ദാനം ചെയ്യുന്നവരുണ്ട് അവനവന്റെ സമ്പത്ത്. അപ്പോൾ ആ സമ്പത്ത് നമ്മൾ സ്വന്തമായിട്ട് പരിശ്രമിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. അത് നമ്മൾ ദാനം ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലവും ഇല്ലാതാകുന്നു. അങ്ങനെ കർമ്മഫലത്തെ ത്യാഗ മനോഭാവത്തിലൂടെ ഇല്ലാതാക്കുക. അതിനാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തദാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യതയഃ സംസ്ഥിതവ്രതാഃ. അപ്പോൾ ഇവിടെ ദ്രവ്യയജ്ഞം എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ, വാർദ്ധക്യകാല ഭവനങ്ങൾ തുടങ്ങിയവ, അവയിലേക്കെല്ലാം അവനവന്റെ സമ്പത്ത് ദാനം ചെയ്യുക. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അങ്ങനെ അവനവനുള്ള സമ്പത്തെല്ലാം ദാനം ചെയ്യുക വഴി അവനവന്റെ കർമ്മഫലത്തെയും ഇല്ലാതാക്കി ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. മറ്റു ചിലർ ഇതെല്ലാം ചെയ്തിട്ട് അഷ്ടാംഗയോഗം അല്ലെങ്കിൽ വേദാഭ്യാസങ്ങൾ ചെയ്ത് അവർ പരിശുദ്ധരാകുവാനായിട്ട് പരിശ്രമിക്കുന്നു. അപാനേ ജുഹ്വതി പ്രാണം പ്രാണാപാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമ പരായണാഃ അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. മറ്റു ചിലർ എന്ത് ചെയ്യുന്നു? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും, അതായത് പ്രാണായാമം പരിശീലിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്തിട്ട് സമാധിയിൽ പോയി ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. മറ്റു ചിലർ ആഹാര നിരോധനം ചെയ്തുകൊണ്ട്, ആഹാരത്തെ നിയന്ത്രിച്ചുകൊണ്ട് അത് ചെയ്യുവാൻ സാധിക്കുവാനായിട്ട് പ്രയത്നിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും ഓരോരുത്തരും അവനവന്റെ ഒരു
അവനവന്റെ ആ ഒരു കഴിവനുസരിച്ചുകൊണ്ട് അവനവന്റെ ആ സ്ഥിതിയിൽ നിന്നുകൊണ്ട് തങ്ങളുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഒരു ഭൗതികത അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ അതെല്ലാം ആധ്യാത്മികമാകുന്നുള്ളൂ. പക്ഷെ ഇവിടെ പ്രധാനമായിട്ട് ദ്രവ്യയജ്ഞം എന്നുള്ളത്, ദ്രവ്യയജ്ഞം നമുക്കൊരു കീർത്തിക്കും പ്രശസ്തിക്കും വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്തെല്ലാം നമ്മൾ ദാനം ചെയ്യുക, അനാഥാലയങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വൃദ്ധാശ്രമങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ പണിയാനായിട്ട് നമ്മുടെ സമ്പത്ത് കൊടുക്കുക, അതിലൂടെ നമ്മുടെ പേര് അവിടെ മുന്നിൽ തന്നെ എഴുതി വെക്കുക, ഇന്നയാൾ ഇത്രയും ഡൊണേറ്റ് ചെയ്തു. അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ അത് ഭൗതികമാണ്. നമ്മൾക്ക് പേരും പ്രശസ്തിക്കും വേണ്ടി രജോഗുണത്തിൽ നമ്മൾ ചെയ്യുന്ന ദാനമായിട്ട് അത് മാറുന്നു. പക്ഷെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് നിഷ്കാമനായിട്ട് നമ്മുടെ ആ ദാനത്തെ ചെയ്തുകൊണ്ട് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി ഭഗവാന്റെ ഭക്തിക്കിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് ആധ്യാത്മികമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് മാറുന്നുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷവിദ കൽമഷാഹ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. അതായത് യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ ആ പ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. ന്യായം ലോകോസ്യ യജ്ഞസ്യ കുതോന്യ പുരുസത്തമ. ഈ യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാകില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. പക്ഷേ ഭഗവാൻ പറയുന്നു ഈ യജ്ഞങ്ങളെല്ലാം ഭഗവാൻ പറയുന്നത് വേദസമ്മതങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ 32ാമത്തെ ശ്ലോകത്തിൽ ഏവം ബഹുവിധ യജ്ഞ വിദത ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. പക്ഷെ എന്നാലും ചെയ്യാൻ ദ്രവ്യമയാത് യജ്ഞ ജ്ഞാന യജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. അതായത് ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്ന് ചേരുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അതായത് ഈ ദ്രവ്യയജ്ഞം നമ്മുടെ എല്ലാ സമ്പത്തും നമ്മൾ ദാനം ചെയ്തു അതൊരു വലിയ കർമ്മമാണെങ്കിൽ കൂടെ അതും ജ്ഞാനത്തിനോട് എത്തുന്നില്ല എന്ന്. കാരണം എന്താണ്? ആ യജ്ഞത്തിൽ നമ്മുടെ സ്വാർത്ഥതയുണ്ട് എന്നുണ്ടെങ്കിൽ, ദ്രവ്യയജ്ഞം നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ സമ്പത്തെല്ലാം ദാനം ചെയ്യുന്നത് എന്തെങ്കിലും സ്വാർത്ഥതയോട് കൂടിയാണെങ്കിൽ അത് നമ്മളെ ജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നില്ല. പക്ഷേ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ആധ്യാത്മിക ജ്ഞാനത്തോടു കൂടി, അറിവോടുകൂടി, അതായത് ഈ കർമ്മങ്ങൾ എങ്ങനെ കർമ്മഫലം ഇല്ലാതാകാത്ത വിധത്തിൽ ഈ ത്യാഗങ്ങളെല്ലാം ചെയ്യണമെന്നുള്ള അറിവോടുകൂടി നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദാനമാണ് എന്ന് പറയുന്നു ഭഗവാൻ. കാരണം ഈ ത്യാഗം എന്നുള്ളത്, നമ്മുടേതെല്ലാം ത്യജിക്കുക എന്നുള്ളത് അറിവോടുകൂടി വേണം. എങ്ങനത്തെ അറിവ്? ആധ്യാത്മിക അറിവോടുകൂടി. കാരണം കർമ്മഫലം ഇല്ലാതാക്കാത്ത വിധത്തിൽ, കർമ്മഫലം ഇല്ലാതാക്കുന്ന വിധത്തിൽ നമ്മൾ ത്യാഗങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ അത് ആധ്യാത്മികമാകുന്നുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, അതായത് കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, ഏത് വിധത്തിൽ ചെയ്താൽ നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകാം എന്നുള്ള അറിവ് നമ്മൾ എവിടെ നിന്നും സമ്പാദിക്കണം? 34ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഒരു ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ അത്യാവശ്യകതയെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കേണ്ടത് ആ പരമ്പരയാൽ, ഭഗവാന്റെ ഭക്തന്മാരുടെ പരമ്പരയാൽ വന്ന ഒരു ഗുരുവിൽ നിന്ന്, ആത്മജ്ഞാനം ലഭിച്ച ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ സമ്പാദിക്കണം. എങ്കിൽ മാത്രമേ ഈ കർമ്മം എങ്ങനെ ചെയ്യണം, കർമ്മഫലത്തിൽ നിന്ന് എങ്ങനെ മോചിതരാകുവാൻ സാധിക്കും, അതെല്ലാം നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ അടുത്ത ശ്ലോകത്തിലൂടെ അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഗുണമുണ്ടാകുന്നത്, നമ്മുടെ കർമ്മഫലം എങ്ങനെ ഇല്ലാതാകുന്നു, അതെല്ലാം 35-ാമത്തെ ശ്ലോകം മുതൽക്ക് ഭഗവാൻ പറയുന്നുണ്ട്. അതിവിടെ കുറച്ച് ചെറുതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് വായിച്ചു പോകാം. യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ ഏന ഭൂതാന്യ ശേഷേണ ദക്ഷ്യസ്യാത്മന്യഥോ മയി. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ച ഒരാളെ, ഒരു ആചാര്യനെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആ അതീന്ദ്രിയ ജ്ഞാനത്തെ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അങ്ങനെ നമ്മിലും ആ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്നും എല്ലാവരും ഭഗവാന്റെ സ്വത്താണ് എന്നുള്ള അറിവുണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരോടും സമഭാവനയോടുകൂടി പ്രവർത്തിക്കുവാനും ആ കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ ഭൗതികതയോടുള്ള വിരക്തിയോടുകൂടി നമുക്ക് പ്രവർത്തിക്കുവാനും സാധിക്കുന്നു. അതാണ് ആ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുന്നതിന്റെ ഉദ്ദേശം. അതിന് നമുക്ക് ഒരു ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിന് നിർദ്ദേശപ്രകാരമുള്ള ആ സാധനാ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഭഗവത് ആരാധനയോടുകൂടിയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. അപ്പോൾ നമുക്ക് എല്ലാവരും, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള അറിവുണ്ടാകുന്നു. അങ്ങനെ ആ ഭൗതികതയിൽ നിന്നുള്ള മോചനം, ആ മായയിൽ നിന്നുള്ള മോചനം നമുക്ക് സാധ്യമാകുന്നു. അഭിഛേദസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. അങ്ങനെ നമുക്ക് ആ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി സമഭാവനയോടുകൂടി എല്ലാവരുടെയും പ്രവർത്തിക്കുന്നത് വഴി നമ്മൾ പരിശുദ്ധരാകുന്നത് വഴി ഭഗവാൻ പറയുന്നു, പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യുവാൻ സാധിക്കും. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ മുൻ ജന്മത്തിൽ എത്രമാത്രം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എന്തെല്ലാം നമുക്ക് അനുഭവിക്കാനുണ്ടെങ്കിൽ തന്നെ ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി, ഒരാചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് വഴി സ്വയം പരിശുദ്ധരാകുമ്പോൾ ആ കർമ്മഫലങ്ങൾ എല്ലാം തന്നെ നമ്മിൽ നിന്ന് ഇല്ലാതാകുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? ഈ ദുഃഖസമുദ്രമാകുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തെ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് വളരെ ക്ലേശകരമായിട്ടുള്ള ഒരു സാഗരമായിട്ടാണ്, ഭവസാഗരമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ ഭൗതിക സമുദ്രത്തെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ നമുക്ക് സ്വന്തം പ്രയത്നത്തിലൂടെ സാധ്യമാകുകയില്ല. കാരണം നമുക്ക് ഇതിപ്പോൾ പറഞ്ഞതുപോലെ എല്ലാത്തിനെ കുറിച്ചുള്ള അറിവ് നമുക്കില്ല. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരു ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിച്ച് നമ്മൾ സ്വയം പരിശുദ്ധരായി കഴിഞ്ഞാൽ എത്രമാത്രം പാപകർമ്മങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇല്ലാതാക്കി നമുക്ക് ഈ ഭൗതികതയെ തരണം ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. കാരണം അത്രമാത്രം വിശുദ്ധമാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നു. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അത്രയും പരിശുദ്ധമാണ് ഈ ആധ്യാത്മിക ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മളെ കുറിച്ചുള്ള അറിവ്, ഈ കർമ്മത്തിനെ കുറിച്ചുള്ള അറിവ്, അത് അത്രയും പരിശുദ്ധമാണ്. ആ പരിശുദ്ധമാകുന്ന അറിവിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കത്തുന്ന തീ വിറകിനെ എന്ന പോലെ നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളെയും ഈ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാതാക്കുന്നു. കാരണം ആ അറിവോടുകൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ കർമ്മഫലം ഇല്ലാതാക്കി നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധഃ കാലേന ആത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പെട്ടെന്നൊന്നും ഈ ജ്ഞാനം നമ്മിൽ ഉണ്ടാകുകയില്ല. കാരണം ആ ഭൗതികതയിൽ നിന്നുള്ള മോചനം നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ഒന്നിനോടും ആസക്തി പാടില്ല. ആ എല്ലാ കർമ്മത്തിന്റെയും ഫലത്തിൽ നിന്ന് നമ്മൾ മുക്തരാകണം.
കർമ്മഫലത്തിൽ ഒന്നിലും തന്നെ നമുക്ക് ആസക്തി പാടില്ല, ഭൗതികമായ ഒന്നിലും തന്നെ ആഗ്രഹം പാടില്ല. അങ്ങനെ ഈ അറിവോടുകൂടി ക്രമേണ ഇതുണ്ടാകുകയുള്ളെന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം ലഭ്യമാകും, സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആചാര്യന്മാർ പ്രഭുപാദ പറഞ്ഞിട്ടുള്ള ആ സാധനാ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അത് ഓരോ ദിവസവും കൂട്ടിക്കൂട്ടി വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നീട് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ ശ്രവിക്കുക. അങ്ങനെ ഭഗവാന്റെ നവവിധ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ നമ്മൾ സത്സംഗത്തിലൂടെ ആ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ മുന്നേറി വരുംതോറും ക്രമേണ നമ്മുടെ ആ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതായിട്ട് നമുക്ക് ക്രമേണ ആ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് സ്വയം വെളിപ്പെടും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ജ്ഞാനം നമുക്ക് സ്വയം ആസ്വദിക്കുവാൻ സാധിക്കും. ഏത് ജ്ഞാനം? നമ്മൾ ഭഗവത് അംശമായ ജീവാത്മാവാണ്, പരിശുദ്ധനാണ്, നമ്മൾ ആധ്യാത്മികരാണ് എന്നുള്ള ആ ഒരു ആധ്യാത്മിക ജ്ഞാനം നമുക്ക് സ്വയം ആസ്വദിക്കുവാൻ കഴിയും എന്ന് ഭഗവാൻ പറയുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. അപ്പോൾ ഈ ജ്ഞാനം ആർക്കൊക്കെ ലഭിക്കാം? ശ്രദ്ധാവാൻ. ആർക്ക് ഇതിൽ വിശ്വാസമുണ്ടോ? ഏതിൽ വിശ്വാസമുണ്ടോ? ഭഗവാനിൽ വിശ്വാസമുണ്ടോ? ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസമുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഈ ജ്ഞാനം ഗ്രഹിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണനിൽ ദൃഢവിശ്വാസം, ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, ആ ജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ഭൗതികതയോടുള്ള വൈരാഗ്യം സമ്പാദിക്കണം, കൂടാതെ ആത്മസംയമനം ചെയ്യണം, കൂടാതെ സ്വയം അതിനുവേണ്ടി പരിശ്രമിക്കണം. ആ ജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ആധ്യാത്മികമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെ പരിശുദ്ധനായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനിൽ ശുദ്ധമായ ആ ഒരു അവബോധത്തോടു കൂടി, ഭഗവാനിൽ പരിശുദ്ധമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയുള്ള ഭക്തിയുള്ള ഒരാൾക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾക്കാണെങ്കിലോ അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനഃ. അജ്ഞശ്ച അശ്രദ്ധദാനശ്ച, അതായത് ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്ക്, ആ ഒരു ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുവാൻ വേണ്ടി ആഗ്രഹമില്ലാത്തവർക്ക്, അവർക്ക് ഇതിൽ ഈ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഭഗവാൻ പറയും. യോഗസന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുന്ന ഒരാൾ കർമ്മഫലങ്ങളെല്ലാം നീങ്ങിയിട്ട് പിന്നെ ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ തന്റെ സ്വരൂപത്തെ മനസ്സിലാക്കുവാനായിട്ട് ആ ആത്മാവിന് സാധിക്കുന്നു. താൻ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ്, ശരീരമല്ല എന്നുള്ള അറിവ് ആ ജീവാത്മാവിന് ഉണ്ടാകുന്നു. ഈ ഭൗതിക ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുകയാണെങ്കിൽ കൂടെ ആ ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള ആ അവബോധം ഉണ്ടാകുന്നു, പരിശുദ്ധമായിട്ടുള്ള ആ അവബോധം. അങ്ങനെയുള്ള അവബോധത്തിൽ ആ പ്രവർത്തിക്കുന്നത് വഴി അദ്ദേഹത്തിന് കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയുകയാണ്, തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോ തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ അത് ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പോൾ അർജുനന് ഇങ്ങനെയുള്ള അജ്ഞാനം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ശരീരബോധത്തിൽ താൻ ശരീരമാണ്, തന്റെ ഇവരെല്ലാവരും മുന്നിൽ നിൽക്കുന്നവരെല്ലാവരും തന്റെ ബന്ധുക്കളാണ് എന്നുള്ള ആ ഒരു അവബോധം കൊണ്ടാണ് അർജുനന് ഇങ്ങനെയുള്ള ഒരു സംശയങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷെ നീ ആധ്യാത്മികനാണ്,
നിന്റെ ഉള്ളിൽ, ശരീരത്തിന് ഉള്ളിലുള്ള ജീവാത്മാവാണ് വാസ്തവത്തിൽ നമ്മൾ എന്നുള്ള ഒരു അറിവ് സമ്പാദിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം? അതാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ആ അജ്ഞാനത്തെ ജ്ഞാനമാകുന്ന വാൾ കൊണ്ട്, ആധ്യാത്മിക ജ്ഞാനമാകുന്ന ആ അറിവ് കൊണ്ട് നമ്മൾ അജ്ഞാനത്തെ ഇല്ലാതാക്കണം. നമ്മൾ ശരീരമല്ല, ആധ്യാത്മികരായിട്ടുള്ള ജീവാത്മാക്കളാണ് എന്നുള്ള അറിവ് നമ്മൾ സമ്പാദിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ ആ അറിവ് കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കിയിട്ട് നമ്മുടെ അതിനോട് പറയുന്ന യുദ്ധം ചെയ്യാൻ. അതായത് എങ്ങനെ യുദ്ധം ചെയ്യണം? നിഷ്കാമനായിട്ട്, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഭഗവത് അർപ്പിതമായിട്ട് യുദ്ധം ചെയ്യുക. അതുപോലെ നമ്മളും ശരീരമല്ല, ജീവാത്മാക്കളാണ്, ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് സമ്പാദിച്ച് ആ കർമ്മഫലത്തെ ഇല്ലാതാക്കിക്കൊണ്ട് എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ള അറിവ് സമ്പാദിച്ച് നിഷ്കാമരായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യങ്ങൾ ചെയ്യുക. അതുവഴി നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോൾ ഇവിടെ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു, ഭഗവാനോടുള്ള വിശ്വാസം എങ്ങനെയാണ് എന്ന്. കാരണം ഭഗവാൻ ഇവിടെ പറഞ്ഞത്, പ്രഭുപാദ ഇവിടെ എഴുതിയിരിക്കുന്നത്, കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ഈ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്തുവാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. ആ വിശ്വാസമാകട്ടെ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ടും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് കൊണ്ടും കരഗതമാകുന്നതാണ്. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കിക്കളയുന്നതാണ് ഈ മന്ത്രോച്ചാരണം. ഇതിന് പുറമെ ഇന്ദ്രിയ നിയന്ത്രണവും വേണം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാവബോധ ജ്ഞാനം അനായാസേന താമസം വിനാ ലഭ്യമാകും. അപ്പോൾ ഒരു 5 മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ വിശ്വാസത്തെ കുറിച്ചുള്ള ഒരു കഥ പറയാം. അതായത് അത് ഇപ്പോൾ നടന്നതല്ല. നാരദ മഹർഷി ഭൗതിക പ്രപഞ്ചത്തിൽ മുൻപ് നാരദ മഹർഷി എല്ലാം ഈ ഭൂമിയിലൂടെ എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ത്രേതായുഗത്തിലും ഈവൻ ദ്വാപര യുഗത്തിലും നാരദ മഹർഷി ഈ ഭഗവാനെ കാണാനെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ നാരദ മഹർഷി ഒരു ദിവസം ഇതേപോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രാഹ്മണനെ കാണുവാൻ ഇടയായി. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ വേദങ്ങളെല്ലാം പഠിച്ച, വേദങ്ങളുടെ സാരമെല്ലാം മനസ്സിലാക്കി, മന്ത്രതന്ത്രങ്ങളെല്ലാം അറിവുള്ള ഒരു ബ്രാഹ്മണൻ. അപ്പോൾ ആ ബ്രാഹ്മണൻ നാരദ മഹർഷിയോട് ചോദിച്ചു, അങ്ങ് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, ഞാൻ ഇങ്ങനെ വൈകുണ്ഠത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ കാണാൻ പോകുന്നതാണ്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ചോദ്യം ചോദിക്കാം, എന്റെ ഒരു കാര്യം നടത്തി തരാം. അതായത് എനിക്ക് എപ്പോൾ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യം ഭഗവാനോട് ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം എനിക്ക് പറയണം. കാരണം അദ്ദേഹം വേദങ്ങളെല്ലാം അനേക കാലമായിട്ട് വേദങ്ങൾ പഠിച്ച് ആ വേദങ്ങളുടെ തത്വമെല്ലാം മനസ്സിലാക്കിയ ഒരു ബ്രാഹ്മണനാണ്. അതുകൊണ്ട് വിഷ്ണുവിനോട് ഈ കാര്യം ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ നാരദ മഹർഷി ശരി എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയി. വീണ്ടും അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ചെരുപ്പ് കുത്തിയെ കാണുവാൻ ഇടയായി. ഒരു ചെരുപ്പ് കുത്തി ഒരു ആലിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ചെരുപ്പുകൾ കുത്തുകയാണ്. ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങളെല്ലാം പാടിക്കൊണ്ട് ഭഗവാന്റെ ആ ഒരു ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ് ചെരുപ്പ് കുത്തി. അപ്പോൾ ചെരുപ്പ് കുത്തി നാരദ മഹർഷിയെ കണ്ടു, അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തെ വണങ്ങി. കാരണം നാരദ മഹർഷി ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ വണങ്ങി അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എങ്ങോട്ടാണ് യാത്ര പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഞാനും വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ് ഭഗവാനെ കാണുവാനായിട്ട്. അപ്പോൾ ആ ചെരുപ്പ് കുത്തിയും ചോദിച്ചു, അതായത് എന്റെ ഒരു കാര്യം ഭഗവാനോട് ചോദിക്കണം. അതായത് എനിക്ക് എന്നാണ് ഇവിടെ നിന്ന് മോചനം ലഭിക്കുക? ഭഗവാനെ എനിക്ക് എപ്പോൾ പ്രാപിക്കാൻ സാധിക്കുമെന്നൊന്ന് ചോദിക്കണം. നാരദ മഹർഷി ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നു. വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ കണ്ടു, ഭഗവാനെ പ്രണമിച്ചു. ഭഗവാനോട് സംസാരമെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ 2 പേര് എന്നോട് ചോദിച്ചു, ഒരു ബ്രാഹ്മണനും ഒരു ചെരുപ്പ് കുത്തി അങ്ങയോട് അവർക്ക് എപ്പോൾ അങ്ങയെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ബ്രാഹ്മണന് അനേകം ജന്മങ്ങൾ കഴിയേണ്ടി വരും എന്നെ പ്രാപിക്കാനായിട്ട്. പക്ഷെ ചെരുപ്പ് കുത്തി ജന്മം കഴിഞ്ഞ വഴി എന്നെ പ്രാപിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നാരദന് അത്ഭുതമായി. കാരണം ബ്രാഹ്മണൻ ആ വേദങ്ങളെല്ലാം പഠിച്ച ഒരു ശുദ്ധ ബ്രാഹ്മണൻ, സത്വഗുണത്തിലുള്ള ശുദ്ധ ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിന് അനേകം ജന്മങ്ങൾ കഴിയേണ്ടി വരും. പക്ഷെ ഒരു സാധാരണ ചെരുപ്പ് കുത്തി അദ്ദേഹത്തിന് ബ്രാഹ്മണത്വമില്ല. കാരണം നമ്മളിപ്പോൾ പഠിച്ചു, അതായത് ഒരു ശൂദ്രൻ
ചെരുപ്പുകുത്തി എന്ന് പറയുമ്പോൾ ഒരു ശൂദ്രനാണ്, അദ്ദേഹം സത്വഗുണത്തിലുമല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം പോലും ഇല്ല നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന് ഗൃഹസ്ഥനാകാൻ മാത്രമേ കഴിവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസമോ വേദങ്ങൾ പഠിക്കാനോ ഒന്നും അറിവില്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെ ഈ ജന്മത്തോടു കൂടി തന്നെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയും? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതിന് ഉത്തരം പറഞ്ഞില്ല. ഭഗവാൻ അതിന് പകരം പറഞ്ഞു, അവർ രണ്ടുപേരും നാരദനെ കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു, ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ നാരദർ എന്ത് പറയണം? ഭഗവാൻ ഞാൻ കാണുമ്പോൾ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരാനയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നീ പറയണം എന്ന് പറഞ്ഞു ഭഗവാൻ. അതായത് നാരദർ ബ്രാഹ്മണനെയും ചെരുപ്പുകുത്തിയെയും കാണുമ്പോൾ അവർ ചോദിക്കും ആദ്യം തന്നെ, ഭഗവാനെ കണ്ടോ, ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അപ്പോൾ നാരദർ എന്ത് പറയണം? ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഭഗവാൻ ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നാരദർക്ക് മനസ്സിലായില്ല. നാരദർ പറഞ്ഞു, എല്ലാം അങ്ങയുടെ ലീലകൾ തന്നെ, ഞാൻ അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. നാരദർ ഇങ്ങോട്ട് വരുന്നു, ഭൂമിയിലേക്ക് വന്നു. ആദ്യമായിട്ട് ബ്രാഹ്മണനെ കണ്ടു. അപ്പോൾ ബ്രാഹ്മണന് ചോദിച്ചു, വേഗം ബ്രാഹ്മണൻ കാത്തിരിക്കുകയായിരുന്നു നാരദൻ വരാനായിട്ട്. നാരദരോട് ചോദിച്ചു, അങ്ങ് ഭഗവാനെ കണ്ടോ, ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചോ? അപ്പോൾ നാരദർ പറഞ്ഞു, ഞാൻ ഭഗവാനെ കാണാനായിട്ട് പോകുമ്പോൾ വളരെ ഒരു അത്ഭുതകരമായ കാര്യമാണ് കണ്ടത്. അതായത് ഭഗവാൻ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരാനയെ കയറ്റിക്കൊണ്ടിരിക്കുന്നു, വളരെ അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണന് ഇത് കേട്ട വഴിക്ക് നാരദരോട്, നാരദർ എന്തൊക്കെയാണ് ഈ വിഡ്ഢിത്തം പറയുന്നത് എന്നാണ് തോന്നിയത്. ബ്രാഹ്മണൻ പറഞ്ഞു, നാരദരെ, അങ്ങ് ഭഗവാന്റെ ഭക്തനെല്ലാമായിരിക്കാം, പക്ഷെ ഇങ്ങനെ ഒരു വിഡ്ഢിത്തം ഭഗവാൻ കാണിക്കുമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണോ? ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കയറ്റാനായിട്ട് ആർക്ക് സാധിക്കും? അങ്ങ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തം ഒന്നും എന്നോട് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നാരദർക്ക് മനസ്സിലായി, കാരണം ഭഗവാൻ, അദ്ദേഹം സാക്ഷാത് ഭഗവാനാണ്, അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്? പക്ഷെ ഈ ബ്രാഹ്മണന് ഭഗവാനിൽ, ആ ഭഗവാന്റെ ശക്തിയിൽ, ഭഗവാന്റെ ലീലകളിൽ ഒന്നിലും വിശ്വാസമില്ല. അദ്ദേഹം കുറെ വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നല്ലാതെ ആ വേദത്തിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ്. വേദേശ സർവൈർ അഹമേവ വേദ്യ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ തന്നെ. അപ്പോൾ ആ വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെയാണ് എന്നുള്ള ആ ഭഗവാന്റെ ആ ഉപദേശം കൂടെ മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയാണ് ഈ ബ്രാഹ്മണൻ. അദ്ദേഹം ആ വേദമന്ത്രങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട് അത്രമാത്രം, പക്ഷെ അതിന്റെ പൊരുൾ അറിയില്ല. എല്ലാത്തിന്റെ പൊരുൾ ഭഗവാനാണ്. അദ്ദേഹം അതീന്ദ്രിയനാണ്, അവ്യയനാണ്, അചിന്ത്യനാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല എന്നുള്ള ആ ഭഗവാനിൽ അദ്ദേഹത്തിൽ വിശ്വാസമില്ലാതെ വെറുതെ വേദങ്ങൾ മാത്രം പഠിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ അനേകം ജന്മങ്ങൾ ഇദ്ദേഹത്തിന് കഴിയണം. അദ്ദേഹം ഒരു ജ്ഞാനിയായിരിക്കാം, പക്ഷെ അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിട്ടില്ല. അതുകൊണ്ട് ഭഗവത് പ്രാപ്തിക്ക് ആ ഭഗവാന്റെ ഭക്തനാകുന്നത് വളരെയധികം അത്യാവശ്യമാണ്. ഭഗവാനിൽ വിശ്വാസം വരേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് എന്ന് നാരദർക്ക് മനസ്സിലായി. നാരദർ ഒന്നും മിണ്ടാതെ തിരിച്ചു വന്നു. പോകുന്ന വഴിക്ക് വീണ്ടും ചെരുപ്പുകുത്തിയെ കാണുവാൻ ഇടയായി. ചെരുപ്പുകുത്തിയും ഇതേപോലെ നാരദരോട് ചോദിച്ചു, അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് വൈകുണ്ഠത്തിൽ പോയിരുന്നോ, ഭഗവാനെ കണ്ടോ, അദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ നാരദർ പറഞ്ഞു, ഇതേപോലെ ഞാൻ ഒരു അത്ഭുതകരമായ കാര്യം കണ്ടു. ഭഗവാൻ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരാനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു, വളരെ അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചെരുപ്പുകുത്തിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരിയായിട്ട് ഒഴുകാൻ തുടങ്ങി. അദ്ദേഹത്തിന് ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേട്ടിട്ട് രോമാഞ്ചം ഉണ്ടാകുന്നു. അദ്ദേഹം, ഓ എന്റെ ഭഗവാൻ, അദ്ദേഹം എത്രമാത്രം, അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാത്തതായിട്ട് എന്താണുള്ളത്? അത്രയേറെ ശക്തിമാനാണ് അദ്ദേഹം, അത്രയേറെ അത്ഭുതകരമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എന്ന് ആ ചെരുപ്പുകുത്തി ആലോചിച്ചുകൊണ്ട് നാരദരോട് പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കാൻ തുടങ്ങി. ഇപ്പൊ നാരദർ ചോദിച്ചു, നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ? ഞാനൊരു വിഡ്ഢിത്തമല്ലേ പറയുന്നത്? ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ആർക്കായാലും ഒരു ആനയെ കയറ്റാൻ സാധിക്കുമെന്ന് നാരദർ ചോദിച്ചു. അപ്പോൾ ഭഗവാൻ ആ ചെരുപ്പുകുത്തി പറഞ്ഞു, ദാ ഇവിടെ ഞാനിരിക്കുന്ന ഇവിടെ ആലിന്റെ ചുവട്ടിൽ എത്രമാത്രം ആലിന്റെ വിത്തുകൾ വീഴുന്നുണ്ട്. ആ ഓരോ വിത്തിന്റെ ഉള്ളിലും ഇതേപോലെ ഒരു വലിയ ആൽമരമാകാനുള്ള ശക്തി ഭഗവാൻ അടക്കിയിട്ടുണ്ട്. അതായത് ഓരോ വിത്തിനും, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ വൃക്ഷത്തിന്റെയും ഓരോ ചെറിയ ചെറിയ വിത്തിനും ഇതേപോലെ ഒരു വലിയ മരമാകാനുള്ള ശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത്രയേറെ ആ ശക്തിയുള്ള, അല്ലെങ്കിൽ ആ ഒരു എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്?
എന്ന് ആ ചെരുപ്പ് കുത്തി ചോദിച്ചു. അതായത് ഭഗവാനെ നമ്മൾ വിശ്വസിക്കണം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾ സമ്പാദിക്കണം. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്, അദ്ദേഹം എല്ലാത്തിന്റെയും ഉറവിടവും 3 ലോകത്തിന്റെയും ഈശ്വരനും എല്ലാത്തിന്റെയും നിയന്താവുമാണ് അദ്ദേഹം എന്നുള്ള ആ ഒരു അറിവ് അത് നമ്മിൽ ദൃഢമായിട്ടുണ്ടാകണം. അതാണ് ഭഗവാനിലുള്ള വിശ്വാസം. ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം തന്നെ ഇവിടെ എല്ലാം നടക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസം. അപ്പോൾ ആ ചെരുപ്പ് കുത്തി അദ്ദേഹം ഒരു ശൂദ്രനാണെങ്കിലും അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള അറിവുകളൊന്നും ഇല്ലെങ്കിലും ആ ഭഗവാനെ കുറിച്ചുള്ള ആ ഭക്തിയിലൂടെ, അറിവിലൂടെ അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം അദ്ദേഹത്തിന് സമ്പാദിക്കാൻ സാധിച്ചിരിക്കുന്നു. ആ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ആ ചെരുപ്പ് കുത്തിക്കുണ്ട് ഭഗവാനിൽ. അദ്ദേഹം ഭഗവാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അതിന്റെ പുറകിൽ ഒരു അർത്ഥമുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ എല്ലാം പുറകിൽ ഭഗവാന്റെ കരങ്ങളാണുള്ളത്, അദ്ദേഹത്തിന്റെ ശക്തിയാണുള്ളത്. എല്ലാത്തിനും പുറകിൽ ഒരു കാരണമുണ്ട്. കാരണം ഭഗവാൻ ഒന്നും തന്നെ വെറുതെ ഒന്നും തന്നെ ചെയ്യില്ല. എല്ലാത്തിനും പുറകിൽ ഒരു കാരണമുണ്ടാകും. ആ കാരണം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ ആ ഒരു അറിവും ഭഗവാനിലുള്ള വിശ്വാസവും വളർത്തുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ആ സാധനാ ഭക്തികൾ ചെയ്തുകൊണ്ട്, ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം പരിശുദ്ധമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ